ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. നമ്മളിന്ന് ലിഥിയം പോളിമർ ബാറ്ററി എങ്ങനെ നന്നാക്കി എടുക്കാനുള്ള ഒരു വീഡിയോസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് തന്നെ ഞാൻ നമ്മുടെ മൊബൈലൊക്കെ പൊട്ടിത്തെറിച്ച് നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ വന്നിരുന്നു. അപ്പോൾ നമ്മളൊരു വീഡിയോസ് ഇട്ടിരുന്നു. അപ്പോൾ നമ്മൾ പൊട്ടിത്തെറിക്കാനുള്ള കാരണം ഈ ഒരു ബാറ്ററി ആണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണങ്ങളൊക്കെ നമുക്ക് കാണിച്ചിരുന്നു. അപ്പോൾ ഇതുപോലുള്ള ഒരു ബാറ്ററി നമുക്ക് എങ്ങനെ റിപ്പയർ ചെയ്തെടുക്കാമെന്നുള്ള വീഡിയോസിലാണ് നമുക്ക് പോകുന്നത്. നമ്മൾ നേരെ പോകുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമായി വരുന്നത് ഒരു സേഫ്റ്റി പിന്നും, അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഫ്ലെക്സ് ക്യുക്കോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഫ്ലെക്സ്, അതായത് സൂപ്പർ ഗ്ലൂ, അങ്ങനെ ഏതെങ്കിലും ഒരു പശയും നമുക്ക് ആവശ്യമായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ റിപ്പയർ ചെയ്താൽ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ ഒരു ഹോൾ ഇട്ടിട്ട് നമ്മുടെ അതിനുള്ളിൽ നമ്മൾ ഈ കെമിക്കൽ റിയാക്ഷൻ നടക്കുന്ന സമയത്താണ് ഇത് പൊങ്ങി വരുന്നത് എന്ന് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ അതിലത്തെ എയറൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇനിയും ചാർജിങ്ങും ഡിസ്ചാർജിങ് നടക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഇതുപോലെ റിയാക്ഷൻ നടക്കുന്ന സമയത്ത് നമുക്ക് നമ്മളെ പടക്കമൊക്കെ പൊട്ടുന്ന മാതിരി തിങ്ങിയിട്ട് പൊട്ടുന്ന അതേ ഒരു ഫംഗ്ഷനാണ് ഇതിലും വരുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ എയർ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പ്രവർത്തനം നടക്കുന്ന സമയത്ത് ചെറിയൊരു പൊങ്ങുകയാണെങ്കിൽ തന്നെ നമുക്ക് അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഇതിനുള്ളിലെ എയർ നമ്മൾ ഫുള്ളായിട്ട് ഒഴിവാക്കിയെടുക്കുന്നത്. പിന്നെ നമുക്ക് ഈ എയർ മൊത്തം ഒഴിവാക്കിയതിന് ശേഷം നമ്മുടെ ഈ ഒരു കെമിക്കൽ നമുക്ക് പുറത്ത് പോകാതിരിക്കാണ്ട് ഈ ഹോൾ നമുക്ക് അടയ്ക്കേണ്ടതുണ്ട്. അതിനാണ് നമ്മൾ നമ്മുടെ ഫ്ലെക്സ് ക്യൂക്കോ അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു പശ യൂസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഹോൾ നമ്മൾ അടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വലിക്കുന്ന സംഭവം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു നമ്മുടെ ഈ ഒരു കവർ ഒട്ടുന്ന വിധത്തിലുള്ള ഒരു മെറ്റീരിയൽ നമുക്ക് എടുക്കണം. നമുക്ക് ഇൻസുലേഷൻ ടാപ്പ് ആയാലും മതി. ഇൻസുലേഷൻ ടാപ്പിൻ്റെ മുകളിൽ ഫ്ലെക്സ് ക്യൂക്ക് അടിച്ചാലും ഇത് നമുക്ക് ഈ ഹോൾ അടയ്ക്കാം. ഞാൻ വരുന്ന ചെറിയൊരു മെഡിക്കലിൻ്റെ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെക്കുന്ന സംഭവം എടുത്ത് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു ഇതിലേക്ക് നമ്മൾ ഹോളിലേക്ക് നമ്മൾ ഒട്ടാൻ വേണ്ടിയിട്ട് ആ റൗണ്ടിൽ നമുക്ക് ഫ്ലെക്സ് ക്യൂക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത് നമുക്ക് പ്രസ് ചെയ്ത് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഹോൾ നമ്മൾ അടയുകയും ചെയ്യും. പിന്നെ നമ്മുടെ ഈ ഒരു കെമിക്കൽ നടക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഹോൾ കൂടെ നമ്മുടെ കെമിക്കലിൻ്റെ ആ സ്മെല്ലോ അല്ലെങ്കിൽ ആ ഒരു കെമിക്കലിൻ്റെ ഒരു ഇതോ പുറത്ത് പോകില്ല. അതിനാണ് നമ്മൾ ഈ ഹോൾ അടയ്ക്കുന്നത്. പിന്നെ നമ്മൾ ഇത് സൂപ്പർ ഗ്ലൂ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹോളിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ പശ ഇറങ്ങാൻ നോക്കുക. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് നമ്മുടെ കുറച്ച് അടുക്കുകളായി വെച്ച പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റുകളാണ് വരുന്നത്. ആ ഷീറ്റിൽ നമുക്ക് ഫോസ്ഫേറ്റ് എന്ന ഒരു രാസവസ്തു ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ഈ ചാർജ് ഇങ്ങനെ ഡിസ്ചാർജിങ് ചെയ്യാൻ ചാർജിങ് നടക്കുന്നത് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ കറക്റ്റ് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹോൾ അടഞ്ഞ് നമുക്ക് ചാർജിങ് ഡിസ്ചാർജിങ്ങിനുള്ള ഇതിൽ നമ്മൾ ബാറ്ററി സജ്ജമായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ബാറ്ററി നമ്മൾ തിങ്ങി കിടക്കുകയാണെങ്കിൽ നമ്മുടെ ബാറ്ററി പൊട്ടും. അങ്ങനെയാണ് പൊട്ടുന്ന കാരണം കൂടുതൽ ഷോർട്ടാകുന്ന സമയത്തോ ഹീറ്റാകുന്ന സമയത്താണ് ഈ ഒരു ബാറ്ററി ഇങ്ങനെ പൊങ്ങി വരുന്നത്. ഈ പൊങ്ങി രാസപ്രവർത്തനം നടക്കുമ്പോൾ നമ്മുടെ ഈ ഒരു കവറിൻ്റെ ബലം കൊണ്ട് നമുക്ക് അത്രയും പ്രഷർ വരുന്ന സമയത്ത് നമുക്ക് അങ്ങനെയാണ് ഈ ബാറ്ററി പൊട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഈ പ്രഷർ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഈ ബാറ്ററി സേഫായി. പിന്നെ നമുക്ക് ഈ ഒരു ബാറ്ററി നമുക്ക് വർക്കിംഗ് ഉള്ളതാണ് എങ്കിലും നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. പക്ഷേ ഈ ഒരു ബാറ്ററി നമുക്ക് വർക്കിംഗ് ആണ് എങ്കിലും ഈ ഒരു ബാറ്ററി ഡിസ്ചാർജിങ്ങും ചാർജിങ്ങും നടക്കുന്ന സമയത്ത് പൊട്ടിത്തെറിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇത് റിപ്പയർ ചെയ്യുക എന്ന് പറഞ്ഞത്. നമ്മൾ യൂസ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാം, പക്ഷേ നമ്മൾ ഓവർലോഡ് കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ രാസപ്രവർത്തനത്തിൻ്റെ ഫലം കൂടുതലായി വരികയും നമ്മുടെ ബാറ്ററി പൊട്ടും. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ബാറ്ററി റിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോസ് കിട്ടാൻ വേണ്ടി നമ്മളെ ബെൽ ബട്ടൺ ഒക്കെ ഒന്ന് ഓളാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് ലഭിക്കുമായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. ഓക്കെ, ബൈ, സീ യു.